വരുന്നോ കൂടെ എന്നാണ് ജയരാജൻ സഖാവ് ചോദിച്ചത്. കുഞ്ഞാപ്പ അത് ശരിക്കും കേട്ടില്ല. അതുകൊണ്ട് പോകണോ വേണ്ടയോ എന്ന മട്ടിൽ കൺഫ്യൂഷനിലായി അദ്ദേഹം. മുസ്ലിം ലീഗിനെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് എത്തിക്കാൻ കഴിയുമോ? അവരൊരു അനുകൂല നിലപാടെടുത്താൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ അതിന് വിലക്കുണ്ടാകുമോ? വരട്ടെ, ലീഗിന് അടക്കം. അവർ വരട്ടെ. അദ്ദേഹം ഈ രാഷ്ട്രീയ നയരൂപീകരണത്തിൻ്റെ ഒരു കിങ് മേക്കറാണ്. ഔദ്യോഗികമായി ലീഗിനുള്ള ഒരു ക്ഷണമോ കാര്യമോ അങ്ങനല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞാപ്പിയാണ് ലീഗിലെ വലിയ നേതാവ്. വലിയ നേതാവിൻ്റെ നിലപാട് ഇരുമ്പൂലൊക്കെ പോലെ ഉറച്ചതല്ലെന്ന് ചെറിയ നേതാവിന് തോന്നി. ഇനി കുഞ്ഞാപ്പിയുടെ മനസ്സിൽ ലഡു പൊട്ടിയത് കൊണ്ടാണെങ്കിൽ ആ ലഡു വേവാൻ പാടില്ലെന്നും അദ്ദേഹത്തിനുണ്ട്. മൂപ്പര് രണ്ടും കൽപ്പിച്ച് ആഞ്ഞടിച്ചു. മുസ്ലിം ലീഗ് ആരുടെയും പഠിക്കൽ പ്രവേശനം കാത്തു കിടക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. അങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന പ്രേതങ്ങളായിട്ട് മുസ്ലിം ലീഗിനെ ആരും പരിഗണിക്കുകയും വേണ്ട. ഞങ്ങൾ ഇന്ന് അന്തസ്സായി ഒരു മുന്നണിയിലുണ്ട്. ആ മുന്നണിയിൽ ശക്തമായി നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ഇതുവരെ വർഗീയ സംഘടന എന്ന് മുസ്ലിം ലീഗിനെ വിളിച്ചവർ അത് മാറ്റി പറഞ്ഞല്ലോ എന്ന് ഉള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. രണ്ടു വട്ടം മന്ത്രിയായ മുനീർ സാഹിബിന് വെറും മൂന്ന് വട്ടം മന്ത്രിയായ കുഞ്ഞാപ്പയുടെ സങ്കടം വലുതും അറിയുമോ? അങ്ങ് കേന്ദ്രത്തിൽ മന്ത്രിയാകാൻ പുറപ്പെട്ടു പോയതാണ്. പക്ഷേ യുദ്ധം പാതിവഴിയിൽ നിർത്തി തിരിച്ചു പോരേണ്ടി വന്നു. അങ്ങനെ ചീറ്റിപ്പോയ സ്വപ്നത്തിനൊടുവിൽ അദ്ദേഹം പുതിയൊരു സ്വപ്നം കാണാൻ തുടങ്ങിയെന്നാണ് അണികൾ പറഞ്ഞത്. 2021 തെരഞ്ഞെടുപ്പ് ജയിച്ച് വ്യവസായ വകുപ്പിൽ വൻ പദ്ധതികൾ പ്ലാൻ ചെയ്തതുമാണ്. അതും ചീറ്റി. ഇനിയിപ്പോൾ കിട്ടുന്ന വണ്ടിക്ക് കയറിക്കൂടെ എന്ന് വേണ്ടപ്പെട്ടവർ പുരപ്പുറത്തിരുന്ന് വിളിച്ചു ചോദിക്കുന്നുണ്ട്. കഷ്ടമായിപ്പോയി. ജയരാജൻ മുതലാളി അയച്ചു കൊടുത്ത വണ്ടിയും മിസ്സായി. ഇനിയിപ്പോൾ സതീശനെയും സുധാകരനെയും പോലെ തോറ്റ് മുന്നോട്ട് പോകാം. മറ്റെന്താ ചെയ്യുക? ലീഗ് എന്ന് പറഞ്ഞ പാർട്ടി ഇങ്ങനെ കുപ്പായം മാറും പോലെ മുന്നണി മാറുന്ന പാർട്ടിയോ മറ്റോടോ നിങ്ങൾ എന്തിനായി ചർച്ച ചെയ്യുന്ന അങ്ങനെയുള്ള ഒരു പ്രശ്നം തന്നെ ഉത്ഭവിക്കണില്ല. പിന്നെ എന്താ അതെ, UDFന്റെ നട്ടെല്ലാണ് ലീഗ്. UDFനെ ശക്തിപ്പെടുത്തലാണ് ഞങ്ങളെ ജോലി. UDFനെ ശക്തിപ്പെടുത്തും എന്ന് മാത്രമല്ല, ഇപ്പോൾ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയ നിലയിൽ UDF പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ പ്രതിരോധത്തിൽ സത്യത്തിൽ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് ഭരണകക്ഷിയാണ്. അപ്പോൾ അതുകൊണ്ട് UDF നിന്ന് ആരെങ്കിലും അസംതൃപ്തി കൊണ്ട് വിട്ടുപോകും എന്നൊക്കെ പറയുന്നത് തന്നെ യാതൊരു അർത്ഥവുമില്ല. ലീഗ് മാറി, CPM മാറി, പക്ഷെ CPIക്ക് ഒരു മാറ്റവുമില്ല. നയപരമായ പ്രശ്നമാണ് അതെന്ന് CPIക്കാർ പറയുമെങ്കിലും അതല്ല ഇഷ്യൂ. കെട്ടിയോളും കുട്ടികളുമായി ലീഗ് അങ്ങോട്ട് കയറി ചെന്നാൽ തറവാട്ടിലെ പൊറുതി അതോടെ അവസാനിക്കും. പിന്നെ വല്യേട്ടൻ്റെ രണ്ടാം അനിയനായി അവിടെ എങ്ങനെ കുത്തിയിരിക്കും? അതുകൊണ്ട് കാനം സഖാവിന് കുഞ്ഞാപ്പയെ പോലെ കൺഫ്യൂഷനിലായിരുന്നു. മുന്നണി വിപുലീകരണത്തെക്കുറിച്ച് LDF ഒന്നും ചർച്ച ചെയ്തിട്ടില്ല. ഇത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞായിരിക്കാം. ചർച്ച ചെയ്തിട്ടില്ലാത്ത ഒരു വിഷയത്തെക്കുറിച്ച് അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഇതൊക്കെ കണ്ട് കുഞ്ഞാപ്പ എന്തോ വിഡ്ഢിത്തം കാണിച്ചു എന്ന് UDFകാർ വിചാരിക്കുന്നുണ്ടാകും. പ്രത്യേകിച്ച് പച്ചവെള്ളം ഭക്ഷിക്കുന്ന സതീശൻ ഫാൻസ്. നിങ്ങൾക്കൊരു കുന്തവും തിരിഞ്ഞിട്ടില്ല എന്നാണ് നല്ല മലപ്പുറം ഭാഷയിൽ അവരോട് പറയാനുള്ളത്. UDFനെ കുറിച്ച് ഒരു ടെൻഷനും EP ജയരാജന് വേണ്ട. UDF ഒരു ടീമായി നിൽക്കുകയാണ്. ശ്രീ രാഹുൽ ഗാന്ധി ഒരാളെ കണ്ടോ ഇല്ലയോ എന്നുള്ളത് അല്ല പ്രധാനം. അതല്ല പ്രധാനം. ഞങ്ങൾ ഉന്നയിക്കുന്നത് മറ്റടിസ്ഥാനപരമായ കാര്യങ്ങൾ തന്നെ. സുധാകരൻ്റെ പാർട്ടി അല്ലിത്. സുധാകരൻ്റെ സമീപനം അല്ലിത്. സുധാകരൻ എന്താണെന്ന് കണ്ണൂക്കാർക്ക് അറിയാം. സംസാരിച്ചു എന്നതിൻ്റെ പേര് മാത്രം പുറത്താക്കുന്നതിനോട് വ്യക്തിപരമായി എനിക്ക് യോജിപ്പില്ല. EP ജയരാജൻ LDF കൺവീനറായി അതിൻ്റെ ചുമതല ഏറ്റെടുത്തിട്ട് ആദ്യം ചെയ്യേണ്ടത് LDFലെ പ്രശ്നങ്ങൾ പരിഹരിക്കുക. മുസ്ലിം ലീഗ് വർഗീയ പാർട്ടിയാണെന്ന നാമം ജപിച്ചു ഉറങ്ങാൻ പോകുന്നവരുടെ പാർട്ടിയാണ് CPM. ആ CPMൽ ജയരാജൻ്റെ സ്ഥാനം എവിടെയാണെന്ന് പിണറായിക്കറിയില്ലെങ്കിലും കുഞ്ഞാപ്പയ്ക്ക് നന്നായി അറിയാം.
അതുകൊണ്ടാണ് ഇ പി ജയരാജൻ്റെ ക്ഷണം ഒരു ക്ഷണമായി കണക്കാക്കാനാവില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി പറഞ്ഞത്. കല്യാണത്തിന് പോകണമെങ്കിൽ തറവാട്ടിൽ നിന്ന് കാർന്നൂർ വിളിക്കണം, വെറുതെ കയറി വലിഞ്ഞ് പോകരുത്. വിളി കാത്തിരിക്കുന്നതിൻ്റെ സുഖം ഒന്ന് വേറെയാണ്. പഴയ ചില പാതി വിളികൾ കേട്ട് ഇപ്പോഴും കുളിരു കോരാറുണ്ട് പാണ്ഡിക്കടവത്തുകാർക്ക്. ഭാവിയെ കുറിച്ച് ചോദിക്കുന്നത് കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമുക്ക് വർത്തമാന കാലഘട്ടത്തെ കുറിച്ച് പറയാം. ഐസ്ക്രീം കേസ് മുതൽ എ ആർ നഗർ ബാങ്ക് തട്ടിപ്പ് വരെ ഒതുക്കപ്പെട്ട കേസുകളുടെ പല സ്വയംഭൻ കഥകളും പാണന്മാർ നാട്ടിൽ പാടി നടക്കുന്നുണ്ട്. അതും കൂടി അയവിറക്കി അവസാനം അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശതീരുമെന്ന ബിജിഎമ്മും ഇട്ട് ഇങ്ങോട്ട് പോരണം കുഞ്ഞാപ്പയും കൂട്ടരും. അതിനിടയിൽ കയറി ഇടങ്ങേറുണ്ടാക്കുന്ന എം കെ മുനീറിനെ പോലുള്ളവരെ മൂലക്കിരുത്താൻ പ്രത്യേക ശ്രദ്ധ വേണം. എത്ര കാലമെന്ന് വെച്ചാൽ ഇങ്ങനെ ഭൂതി മനസ്സിലൊതുക്കി ജീവിക്കുക. ഇ പി ജയരാജനെ പോലെ ലീഗും പ്രതീക്ഷയിലാണ്. മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമാണെന്ന് മാക്സ് മുത്തപ്പൻ പറഞ്ഞിട്ടുണ്ട്. ലീഗുകാർ ആ മാറ്റത്തിനായി കാത്തിരിക്കുക.